ആകാശവാണി കോഴിക്കോട് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് സയ്യിദ് അലി ഷിഹാബ് തങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 24 വാഷിംഗ്ടൺ സന്ദർശിക്കും. US പ്രസിഡന്റ് ജോ ബൈഡൻ, ആസ്ട്രേലിയൻ പ്രധാനമന്ത്രി സ്കോട്ട് മോറിസൺ, ജപ്പാൻ പ്രധാനമന്ത്രി യോഷിദെ സുഗ എന്നിവർ പങ്കെടുക്കുന്ന ചതുർരാഷ്ട്ര നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി വാഷിംഗ്ടണിലേക്ക് യാത്ര തിരിക്കുന്നത്. 12 March നടന്ന വെർച്വൽ യോഗത്തിന്റെ അവലോകനവും മേഖലാ വിഷയങ്ങളും നേതാക്കളുടെ യോഗം ചർച്ച ചെയ്യും. രാജ്യത്ത് പ്രതിദിന കോവിഡ് കേസുകളുടെ എണ്ണം കുറയുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 25,404 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. 37,127 പേർ രോഗമുക്തി നേടി. 339 മരണങ്ങളാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ രാജ്യത്തെ മൊത്തം കേസുകൾ 3,32,89,579 3,24,84,159 പേർ രോഗമുക്തരായി. മരണസംഖ്യ 4,43,213. 3,62,207 പേരാണ് നിലവിൽ ചികിത്സയിൽ കഴിയുന്നത്. രാജ്യത്ത് ഇതുവരെ 54,44,944,967 കോവിഡ് പരിശോധനകൾ നടത്തിയതായി ഇന്ത്യൻ മെഡിക്കൽ ഗവേഷണ കേന്ദ്രം അറിയിച്ചു. 14,30,800 സാമ്പിളുകളാണ് ഇന്നലെ പരിശോധിച്ചത്. രാജ്യത്ത് 75,22,38,324 ഡോസ് വാക്സിനുകൾ ഇതുവരെ വിതരണം ചെയ്തു. ഇന്നലെ 78,66,950 പേർ വാക്സിൻ സ്വീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവിഡ് വാക്സിൻ യജ്ഞത്തിൽ നടത്തിയ മുന്നേറ്റത്തിൽ ലോകാരോഗ്യ സംഘടനയുടെ തെക്ക് കിഴക്കൻ ഏഷ്യാ മേഖലാ ഡയറക്ടർ ഡോക്ടർ പൂനം ഖേത്രപാൽ ഇന്ത്യയെ അനുമോദിച്ചു. അതീവ വേഗതയിലാണ് രാജ്യത്ത് വാക്സിൻ വിതരണം നടക്കുന്നതെന്ന് ഡോക്ടർ പൂനം ട്വിറ്ററിൽ അറിയിച്ചു. സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കുമായി കേന്ദ്രം ഇതുവരെ 72,77,00,000 കോവിഡ് വാക്സിൻ ഡോസുകൾ നൽകിയതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിൽ 4,49,00,000 ഡോസ് വാക്സിൻ ബാക്കിയുണ്ടെന്നും മന്ത്രാലയം വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇന്നലെ 15,058 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. 28,439 പേർ രോഗമുക്തരായി. 91,885 സാമ്പിളുകളാണ് പരിശോധിച്ചത്. രോഗസ്ഥിരീകരണ നിരക്ക് 16.39. 208,773 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. 99 മരണം കൂടി കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചതോടെ ആകെ മരണസംഖ്യ 22,650. തൃശൂരിലാണ് ഇന്നലെ കൂടുതൽ രോഗികൾ, 2,158. മറ്റ് ജില്ലകളിൽ 2,000 താഴെയാണ് രോഗബാധ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്ന് ചേരാനിരുന്ന കോവിഡ് അവലോകന യോഗം മാറ്റി. യോഗം അടുത്ത ദിവസം ചേരും. സംസ്ഥാനത്ത് കോവിഡ് കേസുകൾ കുറയുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ ലോക്ക്ഡൌൺ ഇളവുകൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഹോട്ടലുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുമതി നൽകിയേക്കും. സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് സെറോ പ്രിവലൻസ് പഠനം നടത്തുന്നുണ്ടെന്ന് മന്ത്രി വീണ ജോർജ് ആലപ്പുഴയിൽ പറഞ്ഞു. പഠനം ഈ മാസം അവസാനം പൂർത്തിയാകും. കുഞ്ഞുങ്ങളുടെ സെറോ പോസിറ്റിവിറ്റിയും പരിശോധിക്കുന്നുണ്ട്. ശാസ്ത്രീയമായ വിശകലനങ്ങൾക്ക് ശേഷമേ സ്കൂൾ തുറക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. കോവിഡ് മരണവുമായി ബന്ധപ്പെട്ട് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെതിരെ ഉയർന്ന പരാതിയിൽ അന്വേഷണം ഉടൻ പൂർത്തിയാക്കുമെന്നും വീണ ജോർജ് അറിയിച്ചു. മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ തിരുവനന്തപുരം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ അടച്ചിട്ടിരിക്കുന്ന മ്യൂസിയങ്ങൾ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് ഇന്ന് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. ദിവസങ്ങൾക്കകം മൃഗശാലകളും തുറന്നു പ്രവർത്തിക്കുമെന്ന് മ്യൂസിയം മൃഗശാല ഡയറക്ടർ തിരുവനന്തപുരത്ത് അറിയിച്ചു. തിരുവനന്തപുരം മ്യൂസിയം പരിസരത്ത് പ്രഭാത സായാഹ്ന നടത്തക്കാർക്കും പ്രവേശനമുണ്ടായിരിക്കും. കോവിഡ് ബാധിച്ചതിനെ തുടർന്നുണ്ടാകുന്ന ആത്മഹത്യ കോവിഡ് മരണമായി പരിഗണിക്കേണ്ടതില്ലെന്ന തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് സുപ്രീംകോടതി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന്റെ നടപടിക്രമങ്ങൾ ലളിതമാക്കുന്നതിന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ പരിഗണിച്ച ശേഷമാണ് ജസ്റ്റിസുമാരായ എം ആർ ഷാ, എ എസ് ബൊപ്പണ്ണ എന്നിവരടങ്ങിയ ബെഞ്ചിന്റെ നിർദ്ദേശം. കോവിഡ് ബാധിതരുടെ ആത്മഹത്യ, കൊലപാതകം, അപകടമരണം, വിഷം അകത്തു ചെന്നുള്ള മരണം എന്നിവ കോവിഡ് മരണമായി കണക്കാക്കിയില്ലെന്ന് കേന്ദ്ര ഗവൺമെന്റ് സത്യവാങ്മൂലത്തിൽ സുപ്രീംകോടതിയെ അറിയിച്ചിരുന്നു. നേരത്തെ നൽകിയ മരണ സർട്ടിഫിക്കറ്റുകളിൽ ബന്ധുക്കൾക്ക് ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അക്കാര്യം പുനഃപരിശോധിക്കണമെന്നും ബെഞ്ച് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിന് മാർഗരേഖ ഈ മാസം 23 കോടതിയിൽ സമർപ്പിക്കുമെന്ന് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത അറിയിച്ചു. ലോകത്ത് ആദ്യമായി കോവിഡ് റിപ്പോർട്ട് ചെയ്ത ചൈനയിൽ വീണ്ടും കോവിഡ് ഡെൽറ്റ വകഭേദം റിപ്പോർട്ട് ചെയ്തു. തെക്കു കിഴക്കൻ ചൈനയുടെ ഫുജിയാൻ പ്രവിശ്യയിലാണ് 60 പേർക്ക് രോഗബാധയുണ്ടായത്. ഇക്കഴിഞ്ഞ 10 ശേഷം 15 സ്കൂൾ കുട്ടികൾക്കുൾപ്പെടെയാണ് കോവിഡ് ബാധിച്ചത്.
നിപ സമ്പർക്ക പട്ടികയിലെ 17 പേരുടെ പരിശോധനാ ഫലം കൂടി നെഗറ്റീവായെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ 5 NIV പൂണെയിലും ബാക്കി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേകമായി സജ്ജമാക്കിയ ലാബിലുമാണ് പരിശോധിച്ചത്. ഇതോടെ 140 പേരുടെ സാമ്പിളുകൾ നെഗറ്റീവായി. സംസ്ഥാന ഗവൺമെന്റിന്റെ 100-ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ 12 ഓൺലൈനിൽ നിർവഹിക്കും. 13,534 പട്ടയങ്ങളാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. തൃശൂർ ജില്ലയിൽ 3,575, ഇടുക്കിയിൽ 2,423, മലപ്പുറത്ത് 2,061, കോഴിക്കോട്ട് 1,739, പാലക്കാട്ട് 1,034 പട്ടയങ്ങളാണ് വിതരണം ചെയ്യുക. കണ്ണൂരിൽ 830, കാസർകോട്ട് 589, എറണാകുളത്ത് 530, വയനാട്ടിൽ 406 പട്ടയങ്ങൾ നൽകും. ആലപ്പുഴ ജില്ലയിൽ 108, കോട്ടയത്ത് 74, കൊല്ലത്ത് 58, പത്തനംതിട്ടയിൽ 55, തിരുവനന്തപുരം ജില്ലയിൽ 52 പേർക്ക് പട്ടയം ലഭിക്കും. തൃശൂരിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ കെ രാധാകൃഷ്ണൻ, ഡോക്ടർ ആർ ബിന്ദു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ മുഖ്യാതിഥികളാകും. 100-ദിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടങ്ങളുടെയും ഹയർ സെക്കൻഡറി ലാബുകളുടെയും ലൈബ്രറികളുടെയും ഉദ്ഘാടനവും 107 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവും ഇന്ന് വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. 92 സ്കൂൾ കെട്ടിടങ്ങളും 48 ഹയർ സെക്കൻഡറി ലാബുകളും 3 ഹയർ സെക്കൻഡറി ലൈബ്രറികളുമാണ് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നത്. സംസ്ഥാന ഗവൺമെന്റിന്റെ 100-ദിന കർമ്മ പരിപാടിയിലെ 1,000 ഗ്രാമീണരോട് മന്ത്രി എം വി ഗോവിന്ദൻ നാടിന് സമർപ്പിച്ചു. 140 നിയോജക മണ്ഡലങ്ങളിലായി 12,000 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന റോഡുകളുടെ നവീകരണത്തിനായി 1,000 കോടി രൂപയാണ് ഗവൺമെന്റ് അനുവദിച്ചത്. പദ്ധതിയുടെ ഭാഗമായി ഓൺലൈനായി കെട്ടിട നിർമ്മാണ അനുമതി നൽകുന്ന ഇന്റലിജൻസ് ബിൽഡിംഗ് പെർമിറ്റ് മാനേജ്മെന്റ് സംവിധാനവും മന്ത്രി ഉദ്ഘാടനം ചെയ്തു. എല്ലാ നിയോജക മണ്ഡലങ്ങളിലും സ്വകാര്യ വ്യവസായ പാർക്ക് ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. കണ്ണൂരിൽ മീറ്റ് ദ മിനിസ്റ്റർ പരിപാടിക്ക് ശേഷം വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ ജില്ലയിലും നടക്കുന്ന അദാലത്തിന്റെ തുടർ നടപടികൾക്ക് IAS ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, മെഡിക്കൽ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക് ഉൽപ്പന്ന നിർമ്മാണത്തിന് മുൻഗണന നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. വിവിധ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് എളുപ്പത്തിലും വേഗത്തിലും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ തദ്ദേശ ഭരണ വകുപ്പ് ആവിഷ്കരിച്ച വാതിൽപ്പടി സേവനം അടുത്ത മാസത്തോടെ സംസ്ഥാനത്തെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ഏർപ്പെടുത്തുമെന്ന് മന്ത്രി എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇടുക്കി പൈനാവിൽ ജില്ലാ ആസ്ഥാനത്ത് ജില്ലാതല റിസോഴ്സ് സെന്ററിന്റെയും പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. കോഴിക്കോട് തിരുവണ്ണൂർ കോട്ടൺ മിൽ പൂർണ്ണതോതിൽ നവീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ പറഞ്ഞു. കോട്ടൺ മിൽ സന്ദർശിച്ച മന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മതേതരത്വത്തിൽ CPIM സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാടല്ല കോൺഗ്രസിന്റേതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഈരാറ്റുപേട്ട നഗരസഭാ ഭരണം പിടിക്കാൻ CPIM SDPIയുമായി കൂട്ടുചേർന്നത് ഇതിന്റെ തെളിവാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. SDPI ആക്രമണത്തിൽ SFI പ്രവർത്തകൻ മരിച്ച വട്ടവടയിൽ നിന്ന് അധികം ദൂരത്തല്ല ഈരാറ്റുപേട്ടയെന്ന് CPIM നേതാക്കൾ ഓർക്കണം. പാലാ ബിഷപ്പിന്റെ നിലപാട് സംബന്ധിച്ച് ഇരുകൂട്ടരും സംയമനം പാലിച്ച് സംഘർഷത്തിലേക്ക് പോകരുതെന്നാണ് UDF നിലപാടെന്നും വി ഡി സതീശൻ പറഞ്ഞു. പെഗാസസ് സ്പൈവെയർ ഉപയോഗിച്ച് സിവിലിയന്മാരുടെയും പത്രപ്രവർത്തകരുടെയും വിവരങ്ങൾ നിയമവിരുദ്ധമായി ചോർത്തിയെന്നാരോപിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ സുപ്രീംകോടതി ഇടക്കാല ഉത്തരവിനായി മാറ്റി. 2-3 ദിവസത്തിനകം ഉത്തരവുണ്ടാകുമെന്ന് ചീഫ് ജസ്റ്റിസ് NV രമണ, ജസ്റ്റിസ് ഹിമാ കോലി എന്നിവരടങ്ങിയ ബെഞ്ച് അറിയിച്ചു. ഇന്ന് ഹിന്ദി ദിനം. 1949 സെപ്റ്റംബർ 14 ഹിന്ദി ഔദ്യോഗിക രാഷ്ട്രഭാഷയായി പ്രഖ്യാപിച്ചത്. ഇതോടനുബന്ധിച്ചാണ് എല്ലാ വർഷവും സെപ്റ്റംബർ 14 ഹിന്ദി ദിനമായി ആചരിക്കുന്നത്. ഉപരാഷ്ട്രപതി എം വെങ്കയ്യനായിഡു ഹിന്ദി ദിനത്തിൽ ജനങ്ങൾക്ക് ആശംസകൾ നേർന്നു. ഭാഷകൾ രാജ്യത്തിന്റെ സാംസ്കാരിക ഐക്യത്തിന്റെ ഉറവിടമാണെന്നും സൗഹാർദ്ദം പരിപോഷിപ്പിക്കുന്നതാണെന്നും ഉപരാഷ്ട്രപതി ട്വിറ്ററിൽ കുറിച്ചു. കുട്ടികൾക്ക് ഹിന്ദി ഭാഷയോട് താല്പര്യം വർദ്ധിപ്പിക്കുന്നതിൻ്റെയും ഹിന്ദി പഠിക്കാനും പഠിപ്പിക്കാനും സാഹചര്യം ഒരുക്കുന്നതിൻ്റെയും ഭാഗമായി സുരൂലി ഹിന്ദിയുടെ ഈ വർഷത്തെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് നിർവഹിച്ചു. സമഗ്ര ശിക്ഷാ കേരളമാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഹിന്ദി ദിനാചരണത്തിൻ്റെ ഭാഗമായി രാഷ്ട്രഭാഷാവേദിയുടെ ഹിന്ദി പക്ഷാചരണം ഇന്നാരംഭിക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട തീവ്ര ന്യൂനമർദ്ദത്തെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോട്ടയം, എറണാകുളം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. ഓഹരി വിപണിയിൽ മുന്നേറ്റം. സെൻസെക്സ് 249 ഉയർന്ന് 58
8427-ലും നിഫ്റ്റി 54 പോയിന്റ് നേട്ടത്തിൽ 17410-ലുമാണ് വ്യാപാരം ആരംഭിച്ചത്. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ കഴിഞ്ഞു. ഞങ്ങളുടെ വാർത്തകളും വാർത്താധിഷ്ഠിത പരിപാടികളും ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. കൂടുതൽ വാർത്തകൾക്കായി ഓൾ ഇന്ത്യ റേഡിയോ ന്യൂസ് കാലിക്കറ്റ് എന്ന ഫേസ്ബുക്ക് പേജും @airnews_കാലിക്കറ്റ് എന്ന ട്വിറ്റർ ഹാൻഡിലും സന്ദർശിക്കുക. വിശദമായ പ്രാദേശിക വാർത്തകൾ ഇനി 12:00 തിരുവനന്തപുരം നിലയത്തിൽ നിന്ന്.